എൻ്റെ പൊന്നോ, ഓന്തു പോലും ഇങ്ങനെ നിറമാറുമോ എന്നുള്ള കാര്യം സംശയമാണ് കേട്ടോ. ഇന്നലെ വരെ അനിൽ ആന്റണിയെ പറ്റി ചോദിച്ച ഏത് ആ ചള്ളു ചെക്കനോ, അവനെ ആർക്കറിയാം? പത്തനംതിട്ടക്കാർക്ക് അവനെ അറിയില്ല പോലും, പറഞ്ഞ ആളാണ്. നിമിഷ നേരം കൊണ്ടല്ലേ പറഞ്ഞതെല്ലാം മാറ്റി പറഞ്ഞത്. എന്തൊരു തൊലിക്കെട്ടിയാണെന്ന് നോക്കണേ. പി സിക്ക് BJP സീറ്റ് തരുമോ, പത്തനംതിട്ടയിൽ നിന്നാ ജയിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യത്തിന് എനിക്ക് സീറ്റ് കിട്ടും, എനിക്ക് 100,000 വോട്ടുകൾ കിട്ടും, മറ്റാരെക്കാളും അനുയോജ്യം ഞാൻ തന്നെയാണെന്ന് പറഞ്ഞ ആളാണ് നമ്മുടെ PC ജോർജ്. പക്ഷെ ഇപ്പൊ എന്തായി, എല്ലാം ഹുദാഹവ. സീറ്റ് കിട്ടാത്ത വിഷമം കരഞ്ഞു തീർത്തു എന്നൊക്കെയാണ് കിംവദന്തി പരക്കുന്നത്. ഇപ്പോൾ അനിൽ ആന്റണി നമ്മുടെ സ്വന്തം പയ്യനുമായി, AK ആന്റണിയുടെ മകനുമായി, AK ആന്റണിയുടെ മകൻ എന്ന നിലയിൽ വലിയ അംഗീകാരമുള്ള പയ്യനുമായി. ഇതിനു മുന്നേ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞിരുന്നത് PC ജോർജ്. എന്നിട്ടും ഒരു ഒളുപ്പുമില്ലാതെ 4 കഷ്ണം ലഡുവുമായി അനിലിനെ സോപ്പിടാൻ വേണ്ടി അനിലിന്റെ വീട്ടിൽ തന്നെ പോയി. മഹാകഷ്ടം തന്നെ. എന്നിട്ടോ മാധ്യമങ്ങൾക്ക് മുന്നിൽ മലക്കം മറിഞ്ഞ ആ ഗട്സ് ഉണ്ടല്ലോ, അപാരം തന്നെ. എന്തായാലും നമുക്കതൊന്ന് കേട്ടു നോക്കാം. ആരോടും പറഞ്ഞില്ല, നിനക്ക് തോന്നിയതാ? അതിനെ തോന്നലൊക്കെ മാറ്റി പോയി, അതിനിടയ്ക്ക് വിഷം കിളക്കാൻ വന്നിരിക്കുകയാണ്. അത് പറഞ്ഞ സത്യമല്ലേ പറയട്ടെ, ഞാൻ സത്യം പറഞ്ഞാൽ പഠിച്ചോളൂ, നിനക്ക് അറിയാൻ പാടില്ല. ഞാൻ സത്യം പറയാറുള്ളൂ, അല്ലാതെ നുണ പറയുന്ന ഇടപാട് എനിക്കില്ല. അതായത് അനിൽ ആന്റണി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സമയം ഡൽഹിയായിട്ട് ബന്ധപ്പെട്ടിരുന്ന ആളാണ്. പക്ഷേ BJPയുടെ പാർട്ടി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായി നീങ്ങിയിരുന്ന ആളാണ്. അതിനൊക്കെ അപ്പുറത്തായിട്ട് AK ആന്റണിയുടെ മകനാണ്. കേരളത്തിൽ ഞങ്ങളുടെ മുമ്പിൽ അനിൽ ആന്റണി എന്ന് പറഞ്ഞ AK ആന്റണിയുടെ മകൻ എന്നുള്ള വലിയ അംഗീകാരമുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ പത്തനംതിട്ട പാർലമെന്റ് നിയമത്തിൽ അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നു. അത് പാർട്ടി തീരുമാനം, BJPയുടെ തീരുമാനമാണ്. വേറെ ആരും നിങ്ങൾക്ക് ഇവിടെ പലർക്കും അവൻ ചോദിച്ച പോലെ ഞാൻ സ്ഥാനാർത്ഥി എന്ന് ചോദിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾ വർത്തമാനം പറയുന്നത് ഒരു സ്ഥലത്ത് ആരുടെങ്കിലും പറ ഏതെങ്കിലും ഒരുത്ത പറ ഞാൻ സ്ഥാനാർത്ഥി ചോദിച്ചു. പിന്നെ ചില വട്ടന്മാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അതിന് ഉത്തരം പറയാൻ നമുക്കും അറിയില്ല. അനിൽ ആന്റണിയുടെ വിജയം ഉറപ്പാക്കുക എന്നതാണ് കേരളത്തെ സംബന്ധിച്ചിടത്ത് ഏറ്റവും അനിവാര്യമായ കാര്യം. BJPയുടെ മുഴുവൻ പ്രവർത്തകരും വളരെ ആത്മാർത്ഥമായി മുൻപന്തിയിൽ ഉണ്ടാവും, ഒരു സംശയം വേണ്ട. കേട്ടല്ലോ, വളരെ ആത്മാർത്ഥമായി അനിൽ ആന്റണിയുടെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്നത്രേ. പക്ഷേ ആ പറച്ചിലിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ, ആത്മാർത്ഥമായി ജയിപ്പിക്കുകയല്ല ലക്ഷ്യം, ആത്മാർത്ഥമായി എങ്ങനെ എട്ടു നിലയിൽ തോൽപ്പിക്കാം എന്നുള്ളതാണെന്ന്. പക്ഷെ ഇതെല്ലാം കേട്ടു നിന്ന് നമ്മുടെ അനിൽ ആന്റണിയുടെ മുഖത്തൊന്ന് നോക്കിക്കേ, അതിൽ നിന്ന് നമുക്ക് വായിക്കാം. താങ്കളുടെ അടവൊന്നും എന്നോട് വേണ്ട എന്റെ പൊന്ന് PC ജോർജെ, ഞാനിവിടെ പത്തനംതിട്ടയിൽ 100 മേനി കൊയ്യും എന്നുള്ളതാണ് അനിൽ ആന്റണി പറഞ്ഞു വെക്കുന്നത്. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്തായാലും എവിടെ നോക്കിയാലും ഇപ്പോൾ PC ജോർജ് ആണ് താരം. ബാക്കിയുള്ളവരുടെ സ്റ്റാർ വാല്യൂ ഇടിക്കുക എന്നുള്ളതാണോ താങ്കളുടെ ലക്ഷ്യം? അല്ല, പൊതുജനങ്ങൾ അങ്ങനെ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാട്ടോ. പറയാൻ കാരണം, അടുത്ത ലക്ഷ്യം നമ്മുടെ തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു. പറഞ്ഞതൊക്കെ എല്ലാവരും കേട്ട് കാണുമല്ലോ. ഇല്ലാത്ത മുഴുപ്പ് പറഞ്ഞ് തന്നെ പേടിപ്പിക്കരുതെന്നും 4, 3, 7 പേരുടെ കൂടെ ഇല്ലാത്തവൻ മുഴുപ്പ് പറഞ്ഞു വന്നാൽ സിന്ദാബാദ് വിളിക്കാൻ തനിക്ക് നേരമില്ലെന്നും തുഷാർ വെള്ളാപ്പള്ളി വിവരമില്ലാത്തവനാണെന്നുമാണ് PC ജോർജ് പറഞ്ഞത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ PC ജോർജിനെ തഴഞ്ഞ അനിൽ ആന്റണിക്ക് സീറ്റ് നൽകാനുള്ള BJPയുടെ തീരുമാനത്തിൽ പൊട്ടിത്തെറികൾ ഉണ്ടായിരുന്നു. വിഷയത്തിൽ PC ജോർജിനെ വിമർശിച്ച് തുഷാർ വെള്ളാപ്പള്ളി നടത്തിയ പ്രസ്താവനകളോടെയാണ് കടുത്ത ഭാഷയിലുള്ള ഈ മറുപടി നടത്തിയിരിക്കുന്നത്. അതേസമയം PC ജോർജിന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാമെന്നും മാറുമെന്ന് കരുതുന്നില്ലെന്നും തുഷാർ വെള്ളാപ്പള്ളി തിരിച്ചടിച്ചിരുന്നു. PC ജോർജ് സംസാരിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാമെന്നും PC യെ നിയന്ത്രിക്കണമെന്നും നേതൃത്വത്തോട് പരാതി പറയുന്നില്ലെന്നും നടപടി ആവശ്യപ്പെടുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. PC ജോർജ് തന്നെ സംസാരിച്ച് നടപടി വാങ്ങിക്കോളും, ഒരു സഭ പോലും ജോർജ് പിന്തുണയ്ക്കില്ല, BDJSനെ മാത്രമല്ല എല്ലാ സമുദായത്തെയും അപമാനിച്ച ആളാണ് PC ജോർജ് എന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.